നമസ്കാരം. പ്രത്യേക രാഷ്ട്രീയ വിശകലന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് മുതിർന്ന മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ ജി ശേഖരൻ നായരാണ്. കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കുകൾ വീണ്ടും ശക്തി കൂടുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയിൽ പരിശോധന നടത്തുന്ന അവസ്ഥ വരെ എത്തി KPCC. ഇപ്പോൾ കെ മുരളീധരനും വി.ഡി. സതീശനും എല്ലാം തന്നെ വിഷയങ്ങളിൽ വ്യത്യസ്ത പ്രതികരണങ്ങളുമായി എത്തിയിരിക്കുന്നു. ഈ കോൺഗ്രസിലെ ഈ ഗ്രൂപ്പ് വഴക്ക് ഒരിക്കലും അവസാനിക്കുന്ന ലക്ഷണമില്ല. എന്താണ് ഒരവസ്ഥ ഇപ്പോൾ? കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക് ഒരിക്കലും, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ചയിൽ പറഞ്ഞതുപോലെ, അത് ഒരു അവസാനിക്കാത്ത ഒരു പ്രതിഭാസമാണ്. ഇപ്പോൾ വി.ഡി. സതീശൻ്റെ വീട്ടിൽ അർദ്ധരാത്രി നമ്മുടെ DCC പ്രസിഡൻ്റ് ഉൾപ്പെടെ ഉള്ളവരാണ് അവിടെ ഗ്രൂപ്പ് കളിക്കാൻ കയറിയത്. പക്ഷേ അവസാനം സുധാകരൻ്റെ ആളുകൾ വന്ന് കയറിയപ്പോഴത്തേക്ക് ഇരച്ചു കയറിയപ്പോഴത്തേക്ക് പട്ടാളം ഇരച്ചു കയറുമ്പോൾ പോലെയാണ് അവിടെ കയറിയത്. കയറിയപ്പോൾ ഇവർ നാല് പാട് ചിതറി ഓടി. പക്ഷേ എന്നിട്ട് സുധാകരൻ എന്താ പറഞ്ഞത്? സതീശൻ എന്താ പറഞ്ഞത്? അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഈ സർക്കാരിനെതിരെ ചില പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തതിനെ ടാർപ്പണം ചെയ്യാൻ വേണ്ടി ചെല്ലി കളിക്കുന്ന കളിയാണ്, അല്ലാതെ ഒരു രാഷ്ട്രീയ ഇതും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ വലിയ രസകരമായൊരു സംഭവം ഇതിൽ കെ മുരളീധരൻ്റെ ഒരു പ്രതികരണമാണ് എന്നെ വല്ലാതെ രസിപ്പിച്ചത്. കാരണം മുരളീധരൻ പണ്ടും ഇതുപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ ഇതുപോലെ നല്ല ഒന്നാം തരം തമാശ പറയുന്ന നേതാവാണ്. അദ്ദേഹം പണ്ട് ഇതുപോലെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ആൻ്റണിയും കരുണാകരൻ തമ്മിൽ ഭയങ്കരമായ ഒരു മുഖത്തുമുള്ള നോക്കാത്ത തരത്തിലുള്ള ഫൈറ്റ് നടക്കുന്ന കാലത്ത്, ഈ ഗ്രൂപ്പിൻ്റെ അതിപ്രസരം നടക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു പൊതുയോഗത്തിൽ തിരുവനന്തപുരത്ത് ഞാനത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാണ്, മുരളീധരൻ പറഞ്ഞു, ഒരു അവസരത്തിൽ പറഞ്ഞു, ഈ AK ആൻ്റണിയെ മുക്കാലിയിൽ കെട്ടടിക്കണം, മുക്കാലിയിൽ കെട്ടി അടിക്കണം എന്ന് മുരളീധരൻ പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് പിന്നെ അതിനെതിരെ പോർവിളിയായിട്ടൊന്നും ആരും വന്നില്ല. കാരണം അന്ന് K. കരുണാകരൻ എന്ന് പറഞ്ഞ അതിശക്തനാണ് മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ദൃശ്യപ്പെട്ടാൽ പിന്നെ എരിഞ്ഞു പോകും, അങ്ങനെയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ഒരൊറ്റ ആളും മിണ്ടിയില്ല. ശരിക്കും പറഞ്ഞാൽ ആൻ്റണിയും അതിനകത്ത് കമൻറ്റ് ചെയ്യാൻ പോയില്ല. അതാണ് ആൻ്റണിയുടെ ഒരു ഗ്രേറ്റ്നെസ് എന്ന് പറയുന്നത്. ആൻ്റണി അതിനകത്ത് ഒന്നും കമൻറ്റ് ചെയ്യാൻ പോയില്ല, അത് അങ്ങനെ കെട്ടടങ്ങി. ആ മുരളീധരൻ ഇപ്പോൾ വളരെ രസകരമായി പറഞ്ഞിരിക്കുന്നു, കൗരവയുടെ നേരെയാണ് അമ്പ ചെയ്യേണ്ടത്, അല്ലാതെ സ്വന്തം പാളയത്തിലേക്കല്ല എന്ന് അദ്ദേഹം പറയുന്നു. അതാണ് മുരളീധരൻ്റെ. അതേസമയം മുരളീധരൻ ഗ്രൂപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയും ഇല്ല എന്ന് പറയും. പക്ഷേ അദ്ദേഹം അയ്യയുടെ മുടിയൂടാൻ മന്നനായിരുന്നു ഒരു കാലത്ത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഗ്രൂപ്പ് തന്നെയാണ് അദ്ദേഹം. പലരും അദ്ദേഹം നേരിട്ട് ഗ്രൂപ്പ് രാഷ്ട്രീയം കളിക്കാൻ നേരിട്ട് ഇറങ്ങുന്നില്ല എന്നുള്ളൊരു ഒരു അനുഭവമാണ് പല ആളുകൾക്കുള്ളത്. അതാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇപ്പോഴും അതാണ് അങ്ങനെ രസകരമായ ഒരു ഇതാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കൗരവപ്പടയ്ക്ക് നേരെയാണ് നമ്മൾ അമ്പ് ചെയ്യേണ്ടത്, അല്ലാതെ സ്വന്തം പാളയത്തിലേക്കല്ല എന്ന് പറഞ്ഞ് അതിനെ ഒരു ഗൗരവം കൊടുത്തിട്ടാണോ അല്ലാതെയാണോ എന്നുള്ളതാണ് എൻ്റെ വേറെ തമാശ. പക്ഷേ എന്തായിരുന്നാലും ഈ DCC പുനഃസംഘടനയും KPCC പുനഃസംഘടനയൊക്കെ നടക്കാൻ പോകുന്നൊരു സമയത്ത് ഇത്തരം ഗ്രൂപ്പ് യോഗങ്ങൾ പാർട്ടിയെ നശിപ്പിക്കുകയേ ഉള്ളൂ എന്നുള്ള ഒരു അർത്ഥമാണ് അതിനകത്ത് മുരളീധരൻ കാണുന്നത്. അത് വളരെ ശരിയാണ്. കാരണം ഇനി ഗ്രൂപ്പ് കളിച്ചുകൊണ്ട് കാര്യമില്ലെന്നും സർക്കാരിനെ തോൽപ്പിക്കുക, UDFൻ്റെ സർക്കാർ വരിക, എന്നിട്ട് എവിടെയൊക്കെ ആരൊക്കെ വരണം എന്നുള്ളത് സർക്കാർ വന്നതിന് ശേഷം തീരുമാനിച്ചാൽ മതി, ഇപ്പോൾ ആരൊക്കെ ഇവിടെ വരണം എന്നുള്ളത് തീരുമാനിക്കേണ്ട സമയമായില്ല എന്ന് വളരെ ഇത് ഗൗരവത്തോടു കൂടി തന്നെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നു. അതാണ് എനിക്ക് ഈ മുരളീധരൻ്റെ ഈ അടുത്ത കാലത്തെ പ്രസ്താവനയിൽ എനിക്ക് ഏറ്റവും ശ്രദ്ധേയമായതും അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും. അതുപോലെ ഇന്നിപ്പം February 26 കഴിഞ്ഞു, ഇനി രണ്ടു ദിവസം കഴിഞ്ഞാൽ മാർച്ചായി. അപ്പോൾ ശരിക്കും ഈ KPCCയുടെ സംഘടന പുനഃസംഘടനയും അതല്ലെങ്കിൽ സംഘടനാ തിരഞ്ഞെടുപ്പും എല്ലാം ഒരുമിച്ച് നടത്തുന്ന ഒരവസ്ഥയിലാണ്. പക്ഷേ ഇനിയും DCC ഭാരവാഹികളെ പോലും ഇനിയും പ്രഖ്യാപിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് കോൺഗ്രസിന് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ കേന്ദ്ര നിരീക്ഷകരോട് എത്തുന്നു, അതുപോലെ തിരഞ്ഞെടുപ്പ് പ്രോസസ്സ് ആരംഭിക്കുന്നു. അപ്പോൾ ഈ സംഘടനാ ഭാരവാഹികളെ പുതിയതായി നിശ്ചയിക്കുന്നത് ഒരു സാധ്യമായ കാര്യമായിരിക്കുമോ ഇനി? അല്ല, വളരെ ഒരു കീറാമുട്ടിയായിട്ടാണ് ഈ പ്രശ്നം പോകുന്നത്. കാരണം പൂച്ചയ്ക്കാര് മണികെട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ആര് ശരിക്കും ഇതിനകത്തൊരു നേതൃത്വം കൊടുക്കും? DCCയുടെ തിരഞ്ഞെടുപ്പുകളും DCCയുടെ ഭാരവാഹികളും എന്നാകും? അത് കഴിഞ്ഞിട്ട് മോൾ തട്ടിലുള്ളത് എന്നാകും എന്ന് ആർക്കൊരു പിടിയില്ല. ഇപ്പോഴും രഹസ്യമായിട്ട് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പല വീടുകളിലും അർദ്ധരാത്രി മുണ്ടെന്ന് തലയിൽ മുണ്ടിട്ട് കയറി യോഗം നടത്തുക എന്നുള്ളതല്ലാതെ
ഒരു കോൺക്രീറ്റ് ആയിട്ട് ഒരു ഒരു തീരുമാനം ഇവരുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടാകുന്നില്ല. അതാണ് കോൺഗ്രസിന് പറ്റിയിരിക്കുന്ന ഒരു അപജയം. അതാണ് കാരണം ഈ ഒരു ഒരു നേതൃത്വം ആ കോൺഗ്രസ്സിന് ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ്. ശരിക്കു പറഞ്ഞാൽ നമ്മളിപ്പോഴത്തെ ഈ യു ഡി എഫിൻ്റെ പതനത്തിൻ്റെ കാരണവും കോൺഗ്രസ് ദുർബലമായി പോയതുകൊണ്ടാണ്. കോൺഗ്രസ് എന്ന് ശക്തി പ്രാപിക്കുമോ, ഗ്രൂപ്പിസം അവസാനിക്കുമോ, യു ഡി എഫിലെ എല്ലാ കക്ഷികളെയും കൂടി ഒരുമിച്ച് നിൽക്കുമോ, ആ കാലത്ത് മാത്രമേ ഇവർക്ക് അധികാരം സ്വപ്നം പോലും കാണാൻ പറ്റുള്ളൂ. പക്ഷേ തിരിച്ചാണ് കോൺഗ്രസ്സിലെ കോൺഗ്രസ്സാണല്ലോ യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി. അവരാണല്ലോ ഒന്നിച്ച് നിർത്തേണ്ടതും മറ്റുള്ളവർ കൂടെ കൊണ്ടുപോകേണ്ടതും. അവിടെയാണ് കോൺഗ്രസ് പരാജയപ്പെട്ടിരിക്കുന്നത്. ഒരു കാലത്ത് കേരളത്തിലെ കോൺഗ്രസ്സിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായെങ്കിലും അന്നെല്ലാം തന്നെ ഹൈക്കമാൻഡിൻ്റെ ശക്തമായ ഇടപെടലുണ്ടാകുമായിരുന്നു. കുറച്ച് കാലം മുമ്പ് ഒരു നേതാവ് പറഞ്ഞതുപോലെ ഇപ്പോൾ അവിടെ ഉള്ളത് ഹൈക്കമാൻഡല്ല, ലോക്കമാൻഡാണ് എന്നൊരു നേതാവ് പറഞ്ഞു. നമ്മൾ ഇപ്പോൾ ഏതാണ്ട് ആ ഒരു അവസ്ഥയെ തന്നെ അംഗീകരിക്കേണ്ട സ്ഥിതിയിലാണ്. മറ്റൊരു രാഷ്ട്രീയ വിഷയവുമായി മടങ്ങിയെത്താം. നന്ദി, നമസ്കാരം.